Techhackwork and a Putty video look so them in the PVC ceiling at the video on the ordered a video PVC ceiling at the Our video poor mining on a video style like and share and mark the subscribe at the iron and ipan and subscribe to go and I'll add the video uploaded in some notification to first floor of flooring is either the check out of which I don't know the number of the shake at the or about camera and a lala footage alert the calendar on the finishes number like kitchen working some of the portrait footage will put the end of video to remember your video get other beginning. We have to do this. Over tight type of a back of PVC putty screw or a gun of Janson. Bother work on the new one and the Kachayanam, Enganeke, ceiling chayam, well put the chayam, Adolthane, the material of Bacon, the Galatil chayan on the Lurie video, and the chayan day. E can on the porch lacquery step type of ceiling chayan and day. Asamathana detail at the Kasanang Bacon, Engan Bacon on the detail at Parnayanarium. Well, it's in the personal floor. Check out either going to shake on the Korbad footage and edit the Kalandi on the Tunday. Adunda Atharthal Garing will put them at Idla. Yuribath and a video in the Edwardinjan, Adwalthan is in the length of the Iroti on the feet on. Sadane board Pandranda feet of Nutin Alpatin Ali in Jandawa. Upon the Malay length tied in the Samet, central or joined. But joined or work on the new one in the Malay, Yuribord near Pagadia get cut to the cross sided Abundi. Cross sided in the Samet, Elangla and the Korsudan Aladi. A langla on the Samizamaki, Poki, outed to the central and amla sectionless cruja the fixaki, for the gummood which in a strong eye. Idam a cherry baga the country bendy the Samitha, Cornish in the mold bath, the PVC portalas answer Valada Kudalan. Pitri deep in the chain of the wonder and a ladder which it an hour bag and chain of the Velchokorva and the Varanina, Yuri baga the album Velchulu. Near opposite about the theory Velchula. Our baga the footage, Sheikha will go to the Lula wonder and a Korea Ruaki tund. Another with a low Ella Bago will put them to petitunde. Only cut tilted a height to a jet on the water level market. The Korchuda arcade and the Indraka Bendy, the Sherikat Chodakam Paterno. Shanamala, very Bagantati, Kanyalayagatu ceiling at the end. Athatikan some of the door or Kamedla. Our garden on the cut tilted a height to a jet to put it. Then the Mogul and Amala Cornish had changed a Mogul bag and completed worm plastering along a tapo matrello. Very plugged tighty on your change than Adam the Poi, our bag at the tighty gutanilla. Director Rival at Ikan, we are saying like Kata Gatanula, Katelikitikan, director Rival at Itaka material. Our person owned. Upon the plug, we visited Nevero and Joe Aro, hold a chin session, get another hold a titan down. Our titan get another vegetable part of the station. As was an inipus supported, you can send the gypsum support on the Diga, stronger than Dava. We corner in the bargain on the Malaxo blade, we visited and Kaikunda than a Murchita on the chain of the. അപ്പോൾ അതിൻ്റെ ഫൂട്ടേജ് ഒന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല ആക്സോ ബ്ലേഡ് കൊണ്ട് മുറിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതെല്ലാം ഞാൻ അടുത്ത വീഡിയോ എന്ന സ്ഥലത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചുതരാം ഈ കോർണിഷ് എന്ന് പറയുന്നത് ഒരു സ്റ്റൈലിൽ വെക്കുന്നതായതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് രണ്ട് സ്ക്രൂവിൻ്റെ ഒന്നും ആവശ്യമില്ല നമ്മൾ ഒരു സ്ക്രൂ ചെയ്തതിന് ശേഷം ബാക്കി പിന്നെ ബോർഡ് വന്നതിന് ശേഷം അവിടെ കുറച്ച് ഗമ്മൂറ്റ് വെച്ചെടുത്താൽ മതി നമ്മൾ രണ്ട് സ്ക്രൂ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നതാണെങ്കിൽ ആ ഒരു ഭാഗം തേപ്പ് പൊട്ടി പിന്നീട് വൃത്തികേടാവാനുള്ള ഒരു ചാൻസ് വളരെ കൂടുതലാണ് ഒരു സ്ക്രൂ മാത്രം ചെയ്ത് അവിടെ ഫിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ബോർഡ് ഇട്ടതിന് ശേഷം കുറച്ച് ഗമ്മൂടി ഇട്ടിച്ച് കഴിഞ്ഞാൽ സ്ട്രോങ് ആയിട്ട് അവിടെ നിന്നോളും ഒരു കുഴപ്പമുണ്ടാവില്ല അത് ഇളകിപ്പോയി ഒന്നും ചെയ്യില്ല അപ്പോൾ കോർണിഷ് അടിച്ച് കംപ്ലീറ്റ് ആയി അടുത്ത നേരം നമ്മൾ പെരിമീറ്റർ അടിച്ച് ചാനലിങ് ചെയ്യാൻ പോയി സാധാരണയായിട്ട് കോർണിഷിൻ്റെ മുകളിൽ ഡയറക്റ്റ് പെരിമീറ്റർ വെച്ച് അടിക്കാറാണ് പതിവ് ഈ ഒരു ഭാഗത്ത് നമ്മൾ നേരെയാക്കിയതിന് ശേഷം ഇതിലേക്ക് അകത്തേക്ക് കയറ്റി കോർണിഷിൻ്റെ അകത്തേക്കൂടി സ്ക്രൂ ചെയ്ത് ഫിക്സ് ചെയ്യാനാണ് പോകുന്നത് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഉറപ്പ് കിട്ടുന്നുണ്ടെങ്കിലും കോർണിഷ് ആ ഒരു ഭാഗം ബെൻഡാവുന്നുണ്ട് അതുപോലെ തന്നെ താഴ്ന്നു നോക്കുന്ന സമയത്ത് ശരിക്ക് ഓരോ ഒന്നര എം എം ഉള്ള ഗ്യാപ്പ് എടുത്ത് കാണിക്കുന്നുണ്ട് എന്നാലും പിന്നെ വേറെ മാർഗ്ഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതുതന്നെ നമ്മൾ ബാക്കിയുള്ളതിനും സ്വീകരിച്ചത് പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഡയറക്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഭാഗം മാത്രം കിട്ടിയത് ആ കട്ടളയുടെ മുകളിലാണ് അപ്പോൾ അത് ഫിക്സ് ചെയ്യുന്നതിനുവേണ്ടി നമ്മൾ ഈ ഭാഗത്ത് മെഷർമെൻ്റ് എടുത്ത് സെൻറ്റർ മാർക്കിയതിനു ശേഷം പെരിമീറ്റർ ഡയറക്റ്റ് ഡ്രൈവാൾ സ്ക്രൂ ഇട്ട് കട്ടളയിലേക്ക് ഫിക്സ് ചെയ്യാൻ പോകുന്നത് അപ്പോൾ ഈ ഒന്ന് മാത്രമേ നമുക്ക് ശരിക്കും സ്ട്രോങ്ങിൽ ഫിക്സ് ആയി എന്ന് ഉറപ്പുവരിക്കാൻ പറ്റൂ ബാക്കിയുള്ളതിൻ്റെ അവസ്ഥയെല്ലാം ശോകം തന്നെയാണ് പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല വേറെ മാർഗ്ഗമില്ലല്ലോ നമ്മളിപ്പോൾ ചെയ്യുന്ന സമയത്ത് വേറെ മാർഗ്ഗമില്ല ബാക്കി നമ്മളെ ചാനലിൻ്റെ സപ്പോർട്ടിൽ നിൽക്കുന്നുള്ള ഒരു പ്രതീക്ഷയിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമ്മൾ പെരിമീറ്റർ അടിക്കാൻ വേണ്ടി പോയാണ് ആ ഒരു ഭാഗത്തേക്ക് മാർക്ക് ചെയ്ത് സെൻറ്ററിലേക്കായിട്ട് ഒരു പെരിമീറ്ററിൻ്റെ പീസ് വെച്ച് കൊടുക്കുകയാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ താഴേക്ക് ഇറക്കിയിട്ട് അതിൻ്റെ അകത്തോട്ടൊക്കെ തന്നെയാണ് ചെയ്യുന്നത്
അപ്പോഴേ സ്ട്രോങ് കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടിപ്പോവും. അപ്പുറത്തുള്ള ഭാഗത്തിനെക്കാളും കുറച്ചുകൂടി ഉയരക്കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് നന്നായി ഫിക്സ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. സ്ക്രൂ ഒക്കെ അത്യാവശ്യം ടൈറ്റ് കിട്ടിയിട്ടുണ്ട്. ഇൻ്റർമീഡിയറ്റ് ചാനലും സെക്ഷനും വരേണ്ട എല്ലാ ഭാഗത്തും ചെറിയ ചെറിയ പീസ് പെരിമീറ്റർ വെച്ചതിന് ശേഷം നമ്മൾ ഇൻ്റർ കയറ്റാൻ പോയി. ഇൻ്റർ കയറ്റിയിട്ട് സാധാരണ ഞാൻ ജിപ്സം വീഡിയോയിൽ ചെയ്യുന്ന വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സൈഡിലേക്ക് ബെൻഡ് ചെയ്ത് ഫോൾഡ് ചെയ്തതിന് ശേഷമാണ് വാളിലേക്ക് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് അങ്ങനെ വെക്കാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് ഡയറക്റ്റ് ഒറ്റൊരു സ്ക്രൂ മാത്രം ചെയ്ത് പിന്നീട് മുകളിലേക്കായിട്ട് എല്ലാ ആംഗിളും വെച്ച് സപ്പോർട്ട് കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എല്ലാ ആംഗിളും വെച്ച് സപ്പോർട്ട് കൊടുക്കുന്ന ഞാനിതിൽ ഉൾപ്പെടുത്തുന്നില്ല. നമ്മൾ ഏകദേശം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കഴിഞ്ഞ വീഡിയോയിലെല്ലാം ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തിൻ്റെ ടോട്ടൽ അളവെടുത്തതിന് ശേഷം അതിൻ്റെ നേരെ പകുതിയാക്കിയിട്ട് സെൻറ്റർ കറക്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്തുള്ള അളവ് പറയുന്നത് 70 ഇഞ്ചാണ്. അപ്പോൾ 35 ഇഞ്ച് വെച്ചിട്ട് സെൻറ്ററാക്കി സ്ക്രൂ ചെയ്ത് ഫിക്സ് ചെയ്യും. അപ്പോൾ അതിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് ബാക്കിലും അതുപോലെ തന്നെ അങ്ങേ ഒരറ്റത്തും ചെറിയ പീസ് പെരിമീറ്റർ അടിച്ചിട്ടുണ്ട്. അതിലേക്കാണ് ഇത് സ്ക്രൂ ചെയ്യുന്നത്. ചാനലടിച്ച് കംപ്ലീറ്റ് ആയി 4 ബോർഡും കയറ്റി. അതിനുശേഷമാണ് ഈ ഒരു ഭാഗം വീഡിയോ എടുക്കുന്നത്. ഡ്രൈ സ്കോർ വെച്ച് നൈഫ് ഉപയോഗിച്ച് ഒറ്റ ലൈൻ വരഞ്ഞാൽ മതിയാവും. അപ്പോൾ നമ്മുടെ അടുത്ത് 12 ഇഞ്ചിൻ്റെ ഇതില്ല, ഡ്രൈ സ്കോർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചും മറിച്ചും വെച്ച് ഓരോ ലൈനിട്ട് സാധാരണ നമ്മൾ ജിപ്സം പൊട്ടിക്കുന്ന പോലെ തന്നെ പൊടിച്ചെടുക്കാൻ പറ്റും. ചെറിയ ആൾക്കാരിൽ ഇപ്പോഴും ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് മുറിക്കില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒരു ലൈൻ വരഞ്ഞാൽ മതിയാവും. അപ്പോൾ അതിനുശേഷം ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇങ്ങനെ കയറ്റിയിട്ട് തള്ളാനുള്ള സൗകര്യമുണ്ട്. അധിക സ്ഥലത്തും ബെൻഡ് ചെയ്തിട്ട് തന്നെ ഇടേണ്ടി വരും, രണ്ട് ഭാഗത്തേക്ക് ഒടിച്ചിട്ട് ഇടേണ്ടി വരും. പക്ഷേ ഈ ഒരു ഭാഗത്ത് മാത്രം കിട്ടും നമുക്ക്. ഈ ഒരു കട്ടലിൻ്റെ പോഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബെൻഡ് ചെയ്തിട്ട് ഇടേണ്ടി വരും. അപ്പോൾ ബെൻഡ് ചെയ്തിട്ട് ഇടുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനുശേഷം ഇങ്ങനെ തള്ളിക്കയറ്റി നമ്മൾ ആ കട്ടിങ് പൂർണ്ണമായിട്ട് അകത്തേക്ക് കയറി ആ വെള്ള കാണാത്ത വിധത്തിലായി എന്ന് കാണുമ്പോൾ ഒരു സ്ക്രൂ വെച്ച് കൊടുത്താൽ മതി. ഒറ്റൊരു സ്ക്രൂ മാത്രമേ ഇതിനുള്ളൂ, രണ്ട് ഭാഗത്തായിട്ട് പിന്നെ ഗമ്മാന്ന് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ സീലിംഗ് അടിച്ച് കംപ്ലീറ്റ് ആയി. അടുത്തിട്ട് നമ്മൾ ഇതേ വീട്ടിൻ്റെ കിച്ചണിൽ ചെയ്യുന്നുണ്ട്. കിച്ചണിൽ സീലിംഗ് ഫാനാണ് നടക്കുന്നത്. അപ്പോൾ സീലിംഗ് ഫാനിൻ്റെ റോഡ് ഇറക്കുന്നത്, സീലിംഗ് ഫാന് ഫിറ്റാക്കുന്നത്, അതുപോലെ തന്നെ അവസാനത്തെ ബോർഡ് ഇടുന്നത് എങ്ങനെയാണ്, അതുപോലെ തന്നെ സൈഡ് ചെറുങ്ങനൊന്ന് കവർ ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരു പൂച്ചയൊക്കെ കയറുന്നിട്ട് ആ രണ്ട് ഭാഗം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ കാണാം. അതും വലിയ ക്ലിയർ ഒന്നുമില്ല, എന്നാലും വീഡിയോ ഉപകാരപ്പെടുന്ന വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. കോർണിഷ് അടിച്ച് ചാനലിംഗ് വർക്ക് കംപ്ലീറ്റ് ആയി. 4 ബോർഡും കയറ്റിയതിന് ശേഷം പറയുന്നത് ഈ ഭാഗത്തെ കൂടി പൂച്ച വരലുണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ കവർ ചെയ്ത് കൊടുക്കുന്നത്, പണ്ട് സീലിംഗിന് ഉപയോഗിക്കുന്ന ഒരു ബോർഡ് ഉപയോഗിച്ചിട്ടാണ് കവർ ചെയ്യുന്നത്. എന്ത് ബോർഡാണ്, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പണ്ട് കാലത്ത് ഇതുകൊണ്ട് സീലിംഗ് ചെയ്യലുണ്ട്. ആ ഒരു ഭാഗം കവർ ചെയ്തതിന് ശേഷം നമ്മൾ അടുത്തായിട്ട് സീലിംഗ് ഷീറ്റ് 5-ാമത്തേത് കയറ്റാൻ വേണ്ടി പോയാണ്. ഈ 5-ാമത്തെ ഒരു ഭാഗത്താണ് ഫാൻ്റെ റോഡ് നമ്മൾ ഇറക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പുറമേ വെച്ച് ഇതിൻ്റെ നീളം വരുന്ന ഭാഗം ഒന്ന് മാർക്ക് ചെയ്തിടുകയാണ്. അപ്പോൾ നീളം മാർക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ വീതി മാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു ബാലൻസ് വന്ന പീസ് എടുത്തിട്ട് ഇതുപോലെ അകത്ത് കയറ്റി ഇങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആ ഒരു പോർഷനിൽ തന്നെ കിട്ടും. നമ്മൾ ടേപ്പ് കൊണ്ട് അളന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഗ്രൂവുള്ള ഭാഗം ചിലപ്പോൾ ഒഴിഞ്ഞിട്ട് അളവ് മാറാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ 1 ഇഞ്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വന്ന അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഒരു കഷ്ണം പീസ് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഫാൻ റോഡ് കയറ്റി അതേ ഷീറ്റിൽ തന്നെ 2 എൻഡിലായിട്ട് 18 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ബൾബിനുള്ള ലൈൻ ഇടാൻ പോകുന്നു. അപ്പോൾ ഹോളടിച്ചതിന് ശേഷം 2 വയർ താഴ്ത്തി അവിടെ ഒരു കെട്ടിട്ട് കൊടുത്തു. ഇതാണ് ബെൻഡ് ചെയ്തിട്ടിടുന്നതെന്ന് പറയുന്നത്. ഈ 2 എൻഡ് ഭാഗം ഒന്ന് ബെൻഡ് ചെയ്ത് അകത്തേക്ക് പ്രസ് ചെയ്ത് ചെറുതായിട്ട് ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഷീറ്റ് ശരിക്കും കയറി അവിടെ നിന്നോളും. അതുമാത്രമല്ല, നമ്മൾ കറക്റ്റ് അളവിൽ നിന്ന് കുറച്ച് കുറച്ച് വെച്ചിട്ട് ചെയ്താലും
ഇത് കാറ്റാൻ പറ്റും. പക്ഷെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് കോർണിഷ് സൈഡിലേക്ക് പ്രസ്സായി നിൽക്കില്ല. അപ്പോൾ ഈ കട്ടയിലാകുന്ന സമയത്ത് നമുക്ക് കംപ്ലീറ്റ് സ്ക്രൂ ചെയ്യാൻ പറ്റാത്ത പ്രശ്നമുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കോർണിഷ് പ്രസ്സായി നിന്നോളൂ. അപ്പോൾ അവസാനത്തെ ബോർഡ് കയറ്റുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ഭാഗം കുറച്ചധികം ഒടിച്ചു കൊടുക്കണം. അപ്പോൾ കമ്പനി ഉള്ള ലെവലിൽ നിന്നും കുറച്ച് കൂടുതലായിട്ടൊന്ന് മുകളിലേക്കായിട്ട് ഒടിച്ചു കൊടുക്കുന്ന നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് ലാസ്റ്റിലത്തെ ബോർഡായതുകൊണ്ട് തട്ടി ഇങ്ങോട്ടേക്ക് കയറ്റുന്ന സമയത്ത് കയറ്റാൻ വേണ്ടി കുറച്ച് എളുപ്പമുണ്ടാവും. ഇത്രയായി കഴിഞ്ഞാൽ അടുത്തായിട്ട് ഈ ഭാഗത്ത് അളവെടുക്കുക. അളവെടുത്തിട്ട് അറേഞ്ച് കുറച്ച് വെക്കുക. കിട്ടിയ അളവ് എത്രയാണോ അതിൻ്റെ അകത്ത് അറേഞ്ച് കുറച്ച് വെച്ചാൽ മതിയാവും. അപ്പോൾ ഈ ഭാഗത്ത് കിട്ടിയ അളവ് 11 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് 10.5 ഇഞ്ചിലാണ് നമ്മൾ മുറിക്കാൻ വേണ്ടി പോകുന്നത്. 10.5 ഇഞ്ച് വീതിക്ക് മുറിച്ചെടുത്ത് സൈഡിലേക്ക് ആദ്യം കോർണിഷിൻ്റെ അകത്തേക്ക് കയറ്റുക. അതിന് ശേഷം തിരിച്ചിങ്ങോട്ടേക്ക് തട്ടി ഇടുകയും ചെയ്യുക. അപ്പോൾ അതൊന്നും നമുക്ക് കാണാം. ടൂൾസ് കൈകാര്യം ചെയ്യാനുള്ള ധൈര്യവും അതുപോലെ തന്നെ താല്പര്യമുള്ള ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് PVC സീലിംഗ് അടിക്കുന്ന ഈ ഒരു രീതി. അപ്പോൾ ഇതിൽ അവസാനത്തൊരു ബോർഡ് കയറ്റുന്നതാണ് മിക്കവാറും എല്ലാവർക്കും സംശയം ഉണ്ടാവില്ല. ഇപ്പോൾ രണ്ട് രീതിയിലാണ് ഇത് ചെയ്യാൻ പറ്റുക. ആദ്യത്തെ ഒരു രീതി എന്ന് പറയുന്നത് കോർണിഷിൻ്റെ അകത്തേക്ക് കയറ്റിയിട്ട് തിരിച്ചിങ്ങോട്ട് ചെയ്യുന്നൊരു രീതിയാണ്. അപ്പോൾ വേറൊരു രീതി എന്ന് പറയുന്നത് സ്ക്രൂ അയച്ചിട്ട് തിരിച്ച് കയറ്റുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അത് നമുക്ക് ഏതായാലും വരും ഭാവിയിൽ ഏതെങ്കിലും ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്ന സമയത്ത് കോർണിഷിൻ്റെ അകത്തേക്ക് ഇങ്ങനെ പുഷ് ചെയ്ത് കയറ്റുക. അപ്പോൾ അതിന് ശേഷം നന്നായി അങ്ങനെ അകത്ത് കയറിയെന്ന് കാണുമ്പോൾ ജോയിൻറ്റിലേക്ക് കിട്ടുന്ന വിധത്തിൽ കൈകൊണ്ട് ഇങ്ങനെ തട്ടിക്കൊടുക്കുക. വെറുതെ തട്ടിയാൽ പോരാ, ഇങ്ങോട്ടേക്ക് പുഷ് ചെയ്തുകൊണ്ടുള്ളൊരു തട്ടലല്ലേ, ആ ഒരു തട്ടൽ തട്ടിക്കൊടുക്കുക. അപ്പോൾ ആ വെള്ളം കാണാത്ത വിധത്തിൽ അകത്തേക്ക് കയറിയതിന് ശേഷം അവിടെ മതിയാക്കി ആവശ്യമുണ്ടെങ്കിൽ ഗമ്മിട്ട് കൊടുക്കുക. ചില ആൾക്കാർക്കൊക്കെ ഗമ്മിടലുണ്ട്, നമ്മളിവിടെ ഗമ്മൊന്നും ഉപയോഗിച്ചിട്ടില്ല. എപ്പോൾ വേണമെങ്കിലും പഴയ വീടായതുകൊണ്ട് പൊളിച്ച് മാറ്റാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഗമ്മിട്ട് കഴിഞ്ഞാൽ ബോർഡ് ഉപയോഗിക്കാൻ പറ്റില്ല. സീലിംഗ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ തന്നെ അയച്ചു വെച്ച ഫാനാണ്. അപ്പോൾ അതും കൂടി ഫിറ്റ് ചെയ്തിട്ട് വീഡിയോ അവസാനിപ്പിക്കാമെന്ന് വെച്ചിട്ട് ഫിറ്റ് ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ട്. 600 MM പഴയ മോഡൽ 4 ലീഫ് ഫാനാണ്. അപ്പോൾ ഈ ഒരു ഭാഗം കൂടി കണ്ടിട്ട് നമുക്ക് ഏതായാലും വീഡിയോ അവസാനിപ്പിക്കാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. എന്നാലേ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്തേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. പുതിയ വിഷയമായി വീണ്ടും കാണുമെന്ന പ്രതീക്ഷയിൽ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നത്. താങ്ക്സ് ഫോർ വാച്ചിങ്.